ഓം ഗംഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സംസരസ്വതീ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്യുഹം ശങ്കാഹീനമുരച്ചിടാ സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷട്പദൈരഹരഃ പേവീയമാനം മുദാ ഭൂയാത് പാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഗരുഡൻ്റെ ദേവലോകപ്രാപ്തിയും സുധാഗ്രഹണവും. കോടി ദിവാകര സംവർത്തകാഗ്നികളാടൽ തേടിയിടുന്ന ദീപ്തി കലർന്നവൻ ചണ്ടതുണ്ടോജ്ജല വിഗ്രഹമോടുമാ ഖണ്ഡലൻ തൻപുരം പൊക്കതീ വേഗത്താൽ ചെയ്ത പരാക്രമം ചെൽവാൻ പണി കൈതവമല്ല പറയുന്നതേതുമേ. ഏകൻ നിരായുധനായ ഗരുഡനു മേഘീഭവിച്ചോരു ദേവസമൂഹവും തമ്മിലുണ്ടായൊരു യുദ്ധകോലാഹലം ബ്രഹ്മാദികൾക്കും ഭയപ്രദം നിർണയം. വജ്രവും ശക്തിയും ദണ്ഡവും ഖഡ്ഗവും പാശവും അങ്കുശവും ഗദാശൂലവും ബ്രഹ്മാസ്ത്രമാദിയാമസ്ത്രസമൂഹവും ചെമ്മേ വൃഥാഫലമെന്നായി ചമഞ്ഞുതേ. സാക്ഷാൽ ജഗന്മയനായ നാരായണൻ താർഷ്യനാകുന്നതീനില്ല സംശയം. തുണ്ടപദത്ര നഗാദികളേറ്റൊര ഖണ്ഡലനാദികൾ മോഹിച്ചു വീണുതേ. പീയൂഷകുംഭപാർശ്വം പ്രവേശിച്ചപ്പോൾ തീയരിയുന്നതു കാണായിതേറ്റവും. 1000 കോടി മുഖങ്ങളുണ്ടാക്കിയിട്ടു വായിൽ നദികളെ കൊണ്ടു ചെന്നിടിനാൻ. തീയും പൊലിച്ചങ്ങണഞ്ഞൂരു നേരമോരായിരമായിരം അശ്രങ്ങളുള്ളൊരു ചക്രം ഭയങ്കരമായി കണ്ട നേരത്തു പുക്കാനതികൃശനായ വറ്റിൻ മധ്യേ. പിന്നെയും അങ്ങണഞ്ഞിടുന്ന നേരത്തു പന്നകേന്ദ്രന്മാരിരുവരെ കാണായി. ആശീവിഷയവരന്മാരവർ നോക്കിലാശുദിച്ചുപോമേവരും നിശ്ചയം. ധൂളിജാലം പരീക്ഷിച്ചു ഗരുഡനും കാളസർപ്പങ്ങൾ നേത്രങ്ങൾ മൂടിയിടിനാൻ. യന്ത്രവും ഭേദിച്ചു പീയൂഷവും കൊണ്ടൊരന്തരമിന്നിയെ പോകുന്നതു നേരം കണ്ടു. വഴിയിൽ നിന്നപ്പോൾ മുകുന്ദൻ വൈകുണ്ഠനാസുരാരി നാരായണൻ പരൻ കൊണ്ടാടിക്കൊണ്ടരുൾ ചെയ്തു വരങ്ങൾ നീ കൊണ്ടുകൊള്ളെന്നോടു വേണ്ടതു നൽകുവാൻ എന്നരുൾ ചെയ്തൊരു നാഥനെ വന്ദിച്ചു നന്നായി സ്തുതിച്ചു പറഞ്ഞു ഗരുഡനും. സർവലോകേശ്വര കാരുണ്യവാരിതേ സർവവിനാശന ലക്ഷ്മീപദേ ഹരേ. എന്നും ജരമരണാദികൾ കൂടാതെ വന്നിടവേണം സ്വതാപാനം ചെയ്യാതെ. എല്ലാം നിനങ്കൊത്തവണ്ണം വരികെന്നു കല്യാണമൂർത്തി അനുഗ്രഹിച്ചിടിനാൻ. എന്തടിയേനെന്നു വേണ്ടതരുൾ ചെയ്യിൽ അന്തരമിന്നിയെ ചെയ്വനെന്നാലവൻ. എങ്കിലെനിക്കു നീ വാഹനമാകണമെൻ കൊടിക്കങ്കവും നീ ആയിരിക്കണം. തമ്പുരാനെ നിൻ തിരുവടി കൽപ്പിച്ചാലെൻ പെരുമാനെ ഇളക്കമില്ലൊന്നിനും. ശംഭു വിരിഞ്ചാദ്യഖില പ്രപഞ്ചവും കമ്പിത ഭ്രുവിലാസോത്ഭവം തേ പ്രഭോ. നാരായണനും ഗരുഡനും തങ്ങളിലോരോന്നിവണ്ണം പറഞ്ഞു നിൽക്കുന്നേരം ഈർഷ്യാവശാലമരേന്ദ്രൻ ഗരുഡനെ ദേഷ്യം കലർന്നു തൻ വജ്രം പ്രയോഗിച്ചാൻ. താർഷ്യനും അപ്പോൾ അവനോടു ചൊല്ലിനാൻ ദാക്ഷ്യം പെരുകയുണ്ടത്രയും നന്നു നീ. നിന്നെ കണക്കെ മഹതാമതിക്രമമിന്നെനിക്കില്ലെന്നറിയുക മരേശ്വര. അന്തമില്ലാതെ ദിതിജൻ തപസ്സിനോരന്തരം ഞാൻ വരുത്തിയിടുകയില്ലടോ. ശാന്തബുദ്ധ്യ പുനരുദ്ധം പറഞ്ഞുടൻ ചെന്താമരാക്ഷപ്രിയനാം മഹാബലൻ തൂവാലൊന്നു പറിച്ചെറിഞ്ഞിടിനാൻ ദേവേന്ദ്രനായിക്കൊണ്ടു പക്ഷികുലേശ്വരൻ. ഇന്ദ്രൻ ഭവനാശനാശനൻ തന്നോടു മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാനന്നേരം സൗഖ്യമിനി നമ്മിലുണ്ടായിരിക്കണം വിക്രമന്താവകം കേൾപ്പിക്കയും വേണം. അപ്പോളമാരാധിപനോടു ചൊല്ലിനാൻ അല്പസാരജ്ഞ ജളപ്രഭോ കേൾക്ക നീ.
ആത്മപ്രശംസ മരണാത്പരമെന്നതാത്മാവിലുണ്ടെന്നിരിക്കലും ചെല്ലുവൻ. സഖ്യമുണ്ടാകയല്ലായിൽ നിന്നുടെ ധിക്കാരവും പോകയില്ലെന്നു നിർണയം. ദുർബോധമുള്ളവരോടു ചെല്ലായികിലോ സദ്ബോധമുണ്ടാകയില്ലവർക്കെന്നുമേ. സപ്തജാലങ്ങളും സപ്താംബുദികളും സപ്തദീപാന്വിത സപ്തലോകങ്ങളും പക്ഷപുടം കൊണ്ടടുത്തു പറപ്പൂരു പക്ഷി പ്രവരനെന്നെ അറിയുക നീ. അപ്പോൾ അനൂനയമോടു ശതക്രതു സത്പക്ഷിയെ പ്രതിമാനിച്ചു ചെല്ലിനാൻ. ഇത്രയെല്ലാം മഹത്വം വളരും ഭവാനപ്തിയ മാമൃതം കൊണ്ടു കിംഫലം. മാതാവിനുള്ളൊരു ദാസ്യമൊഴിക്കുന്നീ ഏതുമെനിക്കില്ലിതിലൊരു കാക്ഷിതം. മാതൃദാസ്യമിതു കൊണ്ടു വീണ്ടാൽ പുനരാദരവോടുമെനിക്കു തരേണം നീ. വീണ്ടും വരം തരുന്നുണ്ടു ഞാൻ, എന്നോടു വേണ്ട വിരോധമിന്നു തൊട്ടിനിമേൽ. ഇത്തരം വാക്കുകൾ കേട്ടു ഗരുഡനും ചിത്തമോദത്താൽ മരുത്വാനോട് ചെല്ലിനാൻ. ശതക്രതോ വിക്രമാവാരിതേ ചക്രായുധപദ ഭക്തജനോത്തമ. ചക്രികളാകിയ ദുഷ്കൃത ജന്തുക്കൾ വക്രശീലാകൃതിയുള്ളവർ മിക്കതും ദുഃഖം ജഗദ്വാസികൾക്കു വരുത്തുവോളക്ഷമന്മാരായ ചക്ഷുശ്രവണന്മാർ. പക്ഷീശനാം മമ ഭക്ഷണമാകണം രക്ഷഭൂവാസികൾക്കുണ്ടാകുവാൻ വിഭു. എല്ലാം നിനക്കത്തവണ്ണം വരികെന്നു നല്ല വരങ്ങൾ കൊടുത്തരുളിയിടിനാൻ. ജംഭാരിയും കൂടെ പിമ്പേ നടകൊണ്ടാൽ വൻപനാന്താർശനും നാഗാലയം പൊക്കാൻ. കണ്ടുകൊണ്ടാലും അമൃത കലശവും കൊണ്ടുവന്നേനമരന്മാരെ വെന്നു ഞാൻ. ശാസ്യമായുള്ളതിനിയുമുണ്ടോ ബഹുലാസ്യോത്തമന്മാരെ സാധ്യമെനിക്കെല്ലാം. ദാസ്യമൊഴിപ്പതിനെന്തിനീ വേണ്ടതു ഹാസ്യമല്ല പറയുന്നത് അറിഞ്ഞാലും. ഏതുമിതിൽ പരമൊന്നില്ല വേണ്ടതും സാധിച്ചതു ഞങ്ങൾ ചിന്തിച്ചതെല്ലാമേ. ഇപ്പോൾ തുടങ്ങിയിട്ടൊഴിഞ്ഞതു ദാസ്യവും അത്ഭുത വിക്രമ പക്ഷി കുലോത്തമ. ദർഭ വിരിച്ചു സുധാകലശം വെച്ചു സർപ്പേന്ദ്രവൃന്ദം കുളിപ്പാൻ പുറപ്പെട്ടു. ആചമനാദ്യാനുഷ്ഠാനങ്ങളും ആശീവിഷന്മാർ വരുന്നതിൻ മുന്നമേ. ആശുപീയൂഷ കലശമെടുത്തുകൊണ്ട് ആശുവേഗാൽ മറഞ്ഞു മഹേന്ദ്രനും. വഞ്ചിതന്മാരായ നാഗങ്ങളും അമൃതാഞ്ചിതമായ ധരാതലം നക്കിനാർ. കുഞ്ചിതഗ്രീവന്മാരായവരൊക്കവേ സഞ്ചിത ദർഭാന്വിത സ്ഥലം നക്കിനാർ. ദർഭാസിതാരയാ രണ്ടായി ചമഞ്ഞിതു സർപ്പകുലത്തിനു ജിഹയുമക്കാലം. ഇക്കഥ കേൾക്കയും ചെൽകയും ചെയ്വോർക്കു ദുഃഖമാകുന്നു ഗതി വരികെന്നതും. പക്ഷികുലോത്തമൻ താനരുളി ചെയ്തു പക്ഷഭേദമിതിനില്ലൊരുവർക്കുമേ. ഓം ശ്രീ ഹരേ നമഃ. ഹരി ഓം.